ഹാപ്പി സിഐഡി എന്ന് എൻ്റെ അടുത്ത് ഹാപ്പി സിഐഡി എന്ന് വെച്ചാ ചിൽഡ്രൻ ഇൻഡിപെൻഡൻസ് ഡേ. ആ കൊച്ചു പഠിച്ചു പഠിച്ച് വലിയ അച്ഛനായി, ഞാൻ പഠിച്ചു പഠിച്ച് മൂന്ന് പിള്ളേർ അച്ഛനായി. പക്ഷെ പാപ്പ കോപ്പി അടിച്ചു, ഞാൻ കോപ്പി അടിക്കാറില്ല, പാപ്പയാണ് കോപ്പി അടിച്ചത്. അങ്ങനെ ഹായ് പറയുന്നേ, അങ്ങനെ പറയുന്നേ, ഹായ് പറയാനോ? നല്ല രസമുണ്ടല്ലോ. ഇതാണത്. ഇനി അടച്ചു വെക്കണേ മതി. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അമ്മയ്ക്ക് എന്തായാലും അമ്മ കൊണ്ടു വെച്ചേക്കാം. നമസ്കാരം, വെൽക്കം ടു ജെനീസ് വ്ളോഗ്സ്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്, 27 മാർച്ച് ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ വ്ളോഗാണ് കാണിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 11:00 ആയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് താമസിച്ചു എല്ലാവരും എണീറ്റ്. അന്നമ്മോടെ അമ്മ ഇപ്പോഴും കിടക്കുവായിരുന്നു. അപ്പൊ ഞാൻ അടുത്ത് വന്ന് ഞാൻ ബാസ്കറ്റ് ബോളിന് താര പോവാണ്. ഞാൻ ബാസ്കറ്റ് ബോളിന് തിരിച്ചു വന്നപ്പോഴാണ് അമ്മ എണീറ്റത്. ഞാൻ മാത്രല്ല, ഇന്ന് സാറ്റർഡേ അല്ലേ, ഞങ്ങൾ എല്ലാരും താമസിച്ച് എണീറ്റ് അല്ലേ. പിന്നെ ഞാൻ ഇപ്പൊ ഫ്യൂസ് കഴിക്കുവാണ്, സാറ ഫോൺ കാണുവാണ്. പിന്നെ ലിജോയും ജോക്കൂട്ടനും കൂടെ മുടി വെട്ടാനായിട്ട് പോയിട്ടുണ്ട്. ഡെക്കറ്റ്ലോണിൽ പോയിട്ട് ഫുട്ബോളും എനിക്ക് വേണ്ടി ടെന്നീസ് ബോളും വാങ്ങിക്കാം. അത് വാങ്ങിക്കാന്ന് പറഞ്ഞു. അത് വാങ്ങിക്കാനോ അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാന്. ഞങ്ങൾക്ക് ഇന്നലെ ചപ്പാത്തിയും ചിക്കൻ കറിയും ഒക്കെ വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്ന് അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അല്ലേ. അനമോള് മുട്ടയും വാട്ടർ മെലനും അങ്ങനത്തെ, സാറയും ചോക്കൂട്ടനും ഒക്കെ ചപ്പാത്തി നെയ്യും പഞ്ചസാരയൊക്കെ അകത്തിട്ടിട്ട് അങ്ങനെ പല പല ബ്രേക്ക്ഫാസ്റ്റുകളായിരുന്നു ഇന്ന്. അപ്പൊ അതെല്ലാം കഴിഞ്ഞു വീടൊക്കെ ആകെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. പിന്നെ അനമോടെ എക്സാം കഴിഞ്ഞു, എല്ലാവരുടെ എക്സാം കഴിഞ്ഞു, ക്ലാസ് കഴിഞ്ഞു. ഹാപ്പി സിഐഡി എന്ന് വെച്ചാ ചിൽഡ്രൻ ഇൻഡിപെൻഡൻസ് ഡേ. അപ്പം ഇനിയിപ്പം എന്താണ്, അനമ്മക്ക് സൺഡേ ക്ലാസ് ഉണ്ട്. സൺഡേ ക്ലാസ് എന്ന് വെച്ചാല് ആദ്യ കുർബാനയുടെ കുറച്ച് ക്ലാസ്സുകളൊക്കെ ഉണ്ട്, ഹോളി കമ്മ്യൂണിയന്റെ ക്ലാസ്സുകൾ നാളെ ഉണ്ട്. അത് കൂടാതെ അതും കൂടെ ഇനി കഴിയാനുണ്ട്, ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു അല്ലേ. പിന്നെ ഇന്ന് എനിക്ക് കുറച്ച് ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. യൂട്യൂബിന് വേണ്ടിയുള്ളതല്ല, വേറെ കുറച്ച് പ്ലാറ്റ്ഫോമിലൊക്കെ ഉള്ള കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുണ്ട്. അപ്പം സാറേനെ രിജയൊക്കെ വന്നിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഒച്ചയൊന്നും കേൾക്കാൻ പാടില്ല. അപ്പൊ ഇവരെല്ലാരും കൂടെ കൂടി സാറേനെ നോക്കും അല്ലേ. ബിഗ് ബാസ്കറ്റ് എടുത്തിട്ട് മൊട്ടായിയോ? ആർക്ക് മൊട്ടായി? മൊട്ടായൊന്നും അല്ലെങ്കിൽ പിന്നെ മൊട്ടായി കുഞ്ഞുപിള്ള സാറയുടെ മൊട്ടായി എന്ത്? സാ ചേച്ചി തന്നില്ല മൊട്ടായി? ചേച്ചി മൊട്ടായി വാങ്ങിച്ചിട്ടുണ്ട്. ഇച്ചിരി കൊടുക്ക് സാറൊക്കെ. ചേച്ചി തരും മൊട്ടായി. പിന്നെ പിന്നെ എന്തിനാ എന്നോട് മൊട്ടായി കഴിച്ചു? എനിക്ക് വേണ്ട. ക്യാമറ പീപ്പിൾ കഴിച്ചു. ഞങ്ങളുടെ വീടൊക്കെ കുറച്ച് നിരത്തിയാണ് ഇട്ടിരിക്കുന്നത്. അതെ, ചില ദിവസങ്ങളിൽ ഞങ്ങളുടെ വീടുകൾ ഇതുപോലെ നിരന്ന് കിടക്കും. ചില ദിവസം അടുക്കി പെറുക്കി വെക്കും ഞങ്ങള് അല്ലേ. ആ ഞങ്ങൾ മാത്രം അടുക്കി വെക്കാറുള്ളൂ. അതെ, നിരത്തിയിടുന്ന ഇവിടെ 3 പേരുണ്ട്. ഓക്കെ, ആ അത് നമ്മൾ കഴിഞ്ഞ ദിവസം പോയി വാങ്ങിച്ച അത് അനുമോൾ ചെയ്താൽ പഠിച്ചു അല്ലേ. ആദ്യമേ ജോക്കൂട്ടനാണ് പഠിച്ചത്, അത് കഴിഞ്ഞ അനുമോൾ പഠിച്ചു. ഇവിടെ ചെയ്ത് കാണിച്ചേ. കുറച്ച് നല്ല സ്പേസ് വേണം, സ്പേസ് ഉള്ളിടത്ത് ആ ടേൺ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ബാലൻസ് വേണോ അല്ലെങ്കിൽ താഴെ വീഴും അല്ലേ. അങ്ങനെ ഹായ് പറയുന്നേ, അങ്ങനെ പറയുന്നേ, ഹായ് പറയാനോ? നല്ല രസമുണ്ടല്ലോ കാണാൻ. അയ്യോ, സാർക്ക് ഇന്നലെ ക്രയോൺസ് വരയ്ക്കാൻ കൊടുത്തോളാം. അപ്പുറത്ത് പോയിട്ട് ഇപ്പുറത്ത് വന്നാമത്തേനും മൊത്തം
അത് പെട്ടെന്ന് പോവും പക്ഷെ കാണിച്ചു വെച്ചേക്കുന്നുണ്ടോ ജോക്കട്ടെ മുടി വെട്ടിയടാ മുടി ഒന്ന് കാണിച്ചാ നോക്കട്ടെ എന്നാ കേട്ടാ സോക്കട്ടെ ഇത് എനിക്കറിയത്തില്ല പിന്നെ നീ എന്നാ പറഞ്ഞേ പെണ്ണുങ്ങളുടെ കേട്ടോ ഉച്ചയായിട്ടുണ്ട് ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ ആ ചേച്ചി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് ഞാനും ഏകദേശം ഒന്ന് റെഡിയൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട് സാറ അപ്പത്തേന് എണീറ്റ് വന്നു സാറ അമ്മമ്മം കഴിക്കണ്ടേ എന്നാ കഴിക്കുന്നത് സാറാ അമ്മമ്മം ആ അപ്പം ഫുഡ് ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത് ഫുഡ് ഇവിടെ ഒരു ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞില്ല അപ്പം ആ ചേച്ചി ഉണ്ടാക്കുന്നതുകൊണ്ട് കുക്കിംഗ് ഞാൻ കാണിക്കുന്നില്ല ഉൾപ്പെടുത്തുന്നില്ല അതിനകത്ത് അപ്പം ആ ചേച്ചി ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട് രാത്രിയത്തേക്കുള്ള ചപ്പാത്തിയും കൂടെ ഉൾപ്പെടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത് ഒരു സമയത്ത് വന്നിട്ട് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങ് പോകും നാല് കറിയുണ്ട് വൈകുന്നേരത്തേക്ക് എടുക്കാനായിട്ട് പിന്നെ ഫിഷെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് അത് കൂടാതെ നമുക്ക് മെഴുക്കുരട്ടിയുണ്ട് കുറച്ച് മെഴുക്കുരട്ടി അമ്മമ്മം റൈസുണ്ട് കുറച്ച് ചിക്കൻ കറി ഉണ്ട് ഇന്നലത്തെ അതിനിപ്പം ഫിഷുള്ളതുകൊണ്ട് ഇപ്പം എടുക്കുന്നില്ല ഉണ്ട് ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് പിന്നെ ഇത് വൈകുന്നേരത്തേക്കുള്ള നമ്മുടെ ചപ്പാത്തിയാണ് ചപ്പാത്തിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു മൊത്തം വൃത്തികേടുള്ള ദിവസമാണ് എല്ലാ ദിവസവും ഞങ്ങൾ അടുക്കി വെക്കുന്നത് കേട്ടോ ഞങ്ങൾ പുതിയൊരു ലാമ്പ് മേടിച്ചു അല്ലേ നമ്മൾ ആമസോണിൽ നിന്ന് തന്നെയാണ് മേടിച്ചത് ഓൺലൈനിൽ നിന്നാണ് മേടിച്ചത് നല്ല രസമുണ്ട് അല്ലേ കാണാൻ ഇത് ഇതിനകത്ത് കാണുന്നതിലും നല്ലത് നേരിട്ട് കാണാൻ ഞാൻ തോന്നുന്നു സാറാ എന്നെ എടുക്കുമോ സാറാ സാറ സാറുടെ ഏതോ ഒരു കാർട്ടൂൺ വെച്ച് കൊടുത്ത് അതിരുന്ന് കാണുന്നുണ്ട് ഹൈ മുടിയൊക്കെ വെട്ടിയിട്ട് വന്നല്ലേ ചോറുണ്ടോ അയ്യടാ കാണാ ചോറൊക്കെ കഴിച്ചാട്ടോ വെട്ടം കാരണം കാണത്തില്ല ഇതിൻ്റെ പല പല കളേഴ്സും അവൈലബിൾ ഉണ്ട് കേട്ടോ ഇത്ര ഹൈറ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് ചെറിയ എന്തെങ്കിലും വെക്കാം അകത്ത് വെക്കണമെങ്കിൽ ഡെക്കറേറ്റീവ് ഐറ്റംസ് അതേ രണ്ട് മൂന്ന് ആണിയൊക്കെ താഴെ വേണ്ടേ എന്ത് മിച്ചം വന്നോ അല്ല അത് ഇവിടെ വെക്കാനുണ്ട് ഇത് രണ്ട് ഹോള് അപ്പൊ ആണി ചെയ്യാൻ അറിയത്തില്ല ഞാൻ പറഞ്ഞ അത് ഷോൾ എടുത്ത് അങ്ങനെ ഇട്ട പിന്നെ ഫസ്റ്റ് ആയില്ല എന്ത് കാണിക്കും പിന്നെ അമ്മക്ക് ജോലി കിട്ടി എത്ര വർഷം കഴിഞ്ഞിട്ടാ ജോലി എന്ത് ഈസി ഇവിടെ പറ്റിക്കാ പോലെ അല്ലേ സോറക്കേ ഫുൾ ഓത്ത് ലിപ്സ്റ്റിക് ഇല്ലെന്നാ ലിപ്സ്റ്റിക് ഇല്ല ചാർക്ക് ലിപ്സ്റ്റിക് ഇല്ലെന്ന ഞാൻ എന്ത് ചെയ്യണോ
ഇങ്ങനെയാണ് ഒരു സാധനം കൊടുത്തില്ലെങ്കിൽ കരയുന്ന അല്ലെങ്കിൽ ഇവിടെ കിടന്ന വരെയും എന്താ ലിപ്സ്റ്റിക് വേണമെന്ന ലിപ്പി തിപ്പി അത് തന്നെ ഇങ്ങനെ കിടന്ന് വരണം സൂപ്പർ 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 സാറാ സൂപ്പർ എന്താ സാറാ ബാ ഞാൻ ലിപ്പി തിപ്പി എടുത്തരാം ബാ ഞാൻ ലിപ്സ്റ്റിക് എടുത്തരാം ബാ പോലെ ബാ അമ്മ എടുത്തോണ്ട് വാ അമ്മ എടുത്തു പറ ആ ഇനി പോയി എടുത്തോണ്ട് വരും അങ്ങനെയാണ് അവൾ എപ്പോഴും സ്ട്രേറ്റ് ആയിട്ട് അല്ല എന്ന് വെച്ചാ ലിപ്സ്റ്റിക്കിന്റെ ഒരേ കളറാണ് ശരിക്കും കാണുമ്പോ വേറെ ആണെങ്കിലും നമ്മൾ പുതിയ ലാമ്പ് വാങ്ങിച്ചോണ ഇഷ്ടപ്പെടുന്ന ഭരണം ഞാൻ ഇത് ആദ്യമേ പറഞ്ഞായിരുന്നു വല്ലപ്പോഴും വീട്ടിലായിരുന്നു അങ്ങനെയില്ല ഞാനാണ് 24/7 വീട്ടിലുള്ളത് ഞാൻ പറഞ്ഞത് അല്ല ഞാൻ പറയുന്ന മുമ്പ് അമ്മ പറഞ്ഞത് ഐഫോണോ നല്ല ഇതിലും സാറ് ജോക്കറിനെ പോലെ ഞാൻ ലാസ്റ്റ് അതിലോട് മാറ്റിയിട്ട് കൊടുത്തു അപ്പം അവള് പറയുവാ ലിപ്പി ടിപ്പി തുറക്ക തുറക്കാന്ന് തുറക്കാൻ പറയുവാ തുറക്കാൻ പറ്റൂല സാറേയും ഇടാനായിട്ട് മോത്ത ഇടയില്ല സാറാ എവിടെന്നാ തുറക്കുന്ന ഇത് പിടിച്ച ഇനി അടച്ചു വെക്കണേ മതി ഓക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് അമ്മയ്ക്ക് എന്തായാലും അമ്മ കൊണ്ട് വെച്ചേക്കാം വെച്ചോ സാറെടുത്തോ സാറെടുത്തോ സാറേ സാറെടുത്തോ ഇനി സാറെടുത്തോ അവനെ പറഞ്ഞ അടിച്ചൊതുക്കിയിരിക്കുന്നു പിന്നെയാ നീ കേടാ ആ സാറേ സാറേ എടുത്തോ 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 ആ ചേച്ചി കിട്ടു കൊടുക്കണേ വന്നില്ലല്ലോ ചേച്ചിക്ക് ചേച്ചിക്ക് ഇട്ടു കൊടുക്കടി ആ ചേച്ചിക്ക് ഇട്ടു കൊടുക്ക ഇച്ചിരി സാറിന് പാല് വേണോ വേണ്ട ഓ ഇവിടെ ചേച്ചിക്ക് ഇച്ചിരി കൂടെ ഇട്ടു കൊടുക്ക എനിക്ക് വേണ്ട അയ്യോ വേണ്ട വേണ്ട എനിക്ക് വേണ്ട എനിക്ക് വേണ്ട ആ കവളയിലും ആ ഇത് മുഖത്തും ആ കണ്ണനും എന്താണിത് എന്താണിത് അല്ല സാർ എടുത്തോ ഹാർട്ടില്ല ഹാർട്ട് വരയ്ക്കുന്നില്ല ഹാർട്ട് വരച്ചിട്ടില്ല എടുത്തോ
ഒരാളിവിടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ആരോ കമന്റ് അടിച്ചായിരുന്നു ഈ ഫോട്ടോ മാറ്റാറായില്ല എന്ന് ചോദിച്ചോണ്ട്. ഈ ഫോട്ടോ ഞങ്ങൾ മാറ്റില്ല. ഇവിടെ ആദ്യം ജോലിക്ക് വന്ന ചേച്ചിയെ ഈ ഫോട്ടോ നോക്കിട്ട് എന്നെ നോക്കിട്ട് ചോദിച്ചത് നിങ്ങളെ ആരാ ചോദിച്ചു. നിങ്ങളെ ആരും അല്ല, തമിഴ് ചേച്ചി ചോദിച്ചു നിങ്ങളെ ആരും അല്ലെന്നോ ഞാൻ പറഞ്ഞത്. കിട്ടിയപ്പോ അങ്ങനെ മാറ്റി ആ ബേബിക്കാട് അമ്മ വന്നപ്പോളേ ഇത് ആരാ ചേച്ചിനെ പോലെ അല്ല ഇവിടുത്തെ ചേട്ടനെ പോലെ അല്ല ആരാന്ന് ചോദിച്ച എന്നെ പോലെ കുറച്ച് ലുക്കൊക്കെ ഉണ്ടല്ലോ. നമ്മള് ഫോട്ടോ കിട്ടിയില്ല ആണെന്ന സംഭവം ആണെന്താ സംഭവം എക്സാം കഴിഞ്ഞ മൊത്തം കോപ്പിയടി ആയിരുന്നു മൊത്തം കോപ്പിയടി യെസ് കോപ്പിയടി ആണ് ആണാണ് ആണ് മൊത്തം കോപ്പിയടി കോപ്പിയടി അവൾക്ക് ഡൗട്ട് വന്നപ്പോ ചോദിച്ചു അതിനെ ഞങ്ങൾ അതിനാ കോപ്പി അടി പറഞ്ഞത് ഇതിനെ ഞങ്ങള് കോപ്പി എക്സാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടോ ആ അപ്പൊ കോപ്പി അടിയല്ല ആ ഓക്കെ ഓക്കെ അടൂർ ബാസി കണ്ട അടൂർ ബാസിനെ കണ്ട അന്നമ്മള് പറഞ്ഞത് അന്നമ്മള് കോപ്പി അടിച്ചിട്ടില്ല എക്സാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് അന്നമ്മള് ചോദിച്ചത് മാത്രമുള്ളതാ പറഞ്ഞത് അല്ല നമ്മള് എനിക്കിഷ്ടപ്പെട്ടു എനിക്കിഷ്ടപ്പെട്ടു അല്ലല്ല പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് വൺ എക്സാമില് പപ്പ എന്താ പറയണായിരുന്നു സെക്കൻഡ് ലാംഗ്വേജ് ഒപ്പ് എടുത്ത് ആ ശ്രീകങ്ങള് എന്റെ പൊന്നെ ആ ലിബം എന്നോ കിട്ടും വിചാരിച്ചോണ്ടാ പോയി എടുത്തത് അതും പഠിക്കാൻ അറിയത്തില്ലായിരുന്നു എന്നിട്ടാണെങ്കിൽ പപ്പ ഇപ്പുറത്തിരുന്ന അവര് കൊച്ചിനോട് ചോദിച്ചു നോക്ക് പപ്പ ഇപ്പുറത്തിരുന്ന ഒരു കൊച്ചിന്റെ അടുത്ത് ചോദിച്ചു ആൻസർ ചോദിച്ചു ആൻസർ ചോദിച്ചിട്ട് പറഞ്ഞു വന്നു അതുകൊണ്ടാണ് പപ്പ പാസ്സായി പപ്പ ഫെയിലിയർ ആയി അപ്പൊ അത് കോപ്പി ആയിരുന്നു എന്നിട്ട് ആ കൊച്ചി ഇപ്പൊ വലിയ അച്ഛനായി പള്ളിയിൽ വലിയ അച്ഛൻ അച്ഛൻ ഞാൻ കോപ്പി അടിക്കാറില്ല പപ്പയാണ് കോപ്പി അടിച്ചത് അപ്പം ഷൂട്ടൊക്കെ കഴിഞ്ഞു ഇനിയിപ്പൊ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട് അവള് കരഞ്ഞോണ്ടിരിക്കുക ജോക്കോടും അനുമോളൊക്കെ താഴെ കളിക്കാൻ പോയി ഞങ്ങള് സിനിമ എന്തെങ്കിലും കണ്ടോണ്ടിരിക്കും സാറേ ഒന്ന് ഉറക്കണം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കാണാം എന്തോ പിച്ചക്കാരികളെ പിച്ചക്കാരി എന്നാണ് പറയുന്നത് പിച്ചക്കാരി നമ്മൾ ഒരു കടയിൽ എത്തിയിട്ടുണ്ട് അവിടെ പിച്ചക്കാരി ഉണ്ട് അത് വാങ്ങിക്കാനാണ് ഭയങ്കര ഒച്ചയാണ് വണ്ടിയുടെ ഇതിലേതോ നിന്റെ പിച്ചക്കാരി ഇതാണോ ഇത് ഗണ്ണല്ലേ ഇതാണോ അത് ഏ ആ ചോക്കൂട്ടിനുണ്ടോ ഇത് ഇവിടെ പൊട്ടി ഇതുണ്ടോ നല്ല നോക്കി മേടിക്ക വെള്ളം നിറയ്ക്കുന്നത് വെള്ളം നിറയ്ക്കുമെന്ന് നോക്കി അതിനകത്ത് നല്ലത് നോക്കി
ചെറുതല്ലേ ആ അതെ അതെടുത്തേക്ക് അത് ജോക്കോട്ട് കൊടുക്കും നേരെ തിരിച്ചല്ലേ പറഞ്ഞേ ചോയ്ക്ക് എത്ര എത്ര ചോയ്ക്ക് കളേഴ്സ് ഇതല്ലേ കളേഴ്സ് ഇതേ കിടക്കുന്നു രണ്ടും ഈക്വൽ അല്ലേ പേടിക്കത് അവരോട് പറഞ്ഞാൽ മതി ഇതെന്നാ കളർ ഇത് എന്നിട്ട് മടിയെന്ന് പറയില്ല പിന്നെ കളർ തിരിച്ചറിയത് ഇത് ഗ്രീന് ഇത് പിങ്ക് റെഡ് ഇത് യെല്ലോ ആറേ തൊഴിക്കാതല്ല തിച്ചക്കാരി ഇതും മൂന്ന് കളറും കൊണ്ട് ഇത് ഞാൻ അടുത്ത് പത്ത് വെക്കാം ക്യാമറ ഉണ്ടോ പറഞ്ഞ പോലെ അത് വേറെ എങ്ങനെയാ എങ്ങനെയാ പറ്റിക്കുന്നത് അപ്പൊ ഞാൻ വീട്ടിൽ കൊണ്ടുപോകും അപ്പൊ ജോക്കണം ചോദിക്കും ഇത് ആൾക്ക് എനിക്കാണ് ഞാൻ പറയാം അല്ല എപ്പിച്ച് കറി എനിക്കും കളേഴ്സും എനിക്കാണെന്ന് എനിക്ക് വേണ്ടി ഒന്ന് വാങ്ങിച്ചിരുന്നു എന്ന് പറയാം അല്ല അത് ഇച്ച നേരത്തേക്ക് കൊണ്ടുപോകും അത് വേണ്ട അപ്പൊ അവൻ ഇത് കാണത്തില്ലേ അത് കാണത്തില്ല ഇത് ഞാൻ അവിടെ കൊണ്ടുപോകുന്ന പത്ത് വെക്കും ജോകോട്ട് എന്താ കഴിയുന്നത് ഇല്ല ഇവര് ഫുട്ബോൾ പറഞ്ഞു ഇന്നലെ ഫുട്ബോൾ പഠിച്ചു കൊടുത്തു എന്താ ജോക്കോട്ടാ അയ്യോ അത് കളതാണ് അവിടെ ജഹാന് ഫുട്ബോൾ പറഞ്ഞല്ലേ പറഞ്ഞേ ജോ വിളിക്ക കൊടുക്കവന അവര് ഫുട്ബോൾ പറഞ്ഞല്ല ഞാൻ പറഞ്ഞ അപ്പൊ എല്ലാരും കണ്ടോ ജോ കരയുന്ന കണ്ടോ അയ്യേ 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 പിള്ളേർ കംപ്ലൈന്റ് ആയിട്ട് വരുവോ നാളെ കൊടുക്കും അന്റെ അമ്മ പറഞ്ഞു നാളെ നിന്ന് രണ്ടുപേരോട് ഇവിടെ എന്താ ചെയ്യുന്നേ ബാസ്കറ്റിനകത്ത് എന്താ എന്ത് സംഭവം ലൈറ്റ് എടുത്തേ ആ പറ എന്ത് സംഭവം എന്താ അയ്യോ എറിയോ സാറ് എടുത്തറിയാതൊക്കെ എടി ഇത് ഇന്ന് അറിയാനുള്ള നാളെ അറിയാനുള്ള എന്ത് ചെയ്ത് എന്തിനാ ഇത് ഉണ്ടാക്കുന്നത് ഇതെന്താ സംഭവം ആ പറ അന്നമ്മൾ പറ പിന്നെ പിച്ചക്കാരി പിച്ചക്കാരി നിങ്ങൾ ടീം വെച്ചിട്ടാണ് കളിക്കുന്നത് ഗേൾസ് ഒരു ടീമിലാണ് എന്താ വെച്ചാൽ ബോയ്സ് ഭയങ്കരമായിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യുക
ബോയ്സും ഗേൾസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാം. അതെ ഒരുപാട് പിള്ളേരുണ്ടായിട്ടോ സാഹറയുടെ പേര്. ആനും സാറെ അവിടെ ഇരുന്നിട്ട് നാളത്തെ ഹോളിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ കൊണ്ടുപോകുന്നില്ല. അനമ്മയുടെ ചാനലിന്റെ പേര് കൊറേ പേര് ചോദിച്ചു, പേരൊന്ന് പറഞ്ഞു കൊടുത്ത്. ഓക്കെ, അതിനകത്ത് വീഡിയോസ് ഇടുന്നുണ്ടോ? ഇനിയിപ്പോ വീഡിയോസ് ഇടാം, എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ അല്ലെ, ഇനിയിപ്പോ ഞങ്ങൾ ഫ്രീ ആയി അല്ലേ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ് അല്ലേ, ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോകാം. ഇപ്പൊ സമയം 10 മണിയായി. പിന്നെ 11 o'clock ആകുമ്പോ ഇപ്പൊ ഉറങ്ങും, 10:30 ആകുമ്പത്തേനും ഇപ്പൊ ഉറങ്ങും നമ്മള്. ഞങ്ങൾ ഉറങ്ങും. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്, അതുപോലെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം പുതിയ വ്ളോഗായിട്ട് കാണാം. അതെ, ബബ്ബായ് ബബ്ബായ് വര, ബബ്ബായ് സാറേനെ കാണാം. ആ ബബ്ബായ് വരണം, ബബ്ബായ് വര, ബബ്ബായ് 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 പറഞ്ഞ, ബബ്ബായ് പറഞ്ഞ, ബബ്ബായ്. വിറ്റിപ്പിക്കിട്ടായിരുന്ന സാറാ, എവിടെ ഇരുന്നേ? എന്നായിട്ട് ഇലിപ്പിറ്റി.